എനിക്ക് എന്തറിയില്ല, എന്നെ കാണിച്ചു തരുന്ന ആളാണ് കോച്ച്. ഇന്ന് കേരളത്തിൽ അങ്ങനെ ഒരു കപ്പിത്താനേ ഉള്ളൂ. ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ. നിങ്ങൾ ഒരു ദിവസം വരും, എപ്പോഴാണെന്നറിയോ? ഇതാണ് ഞാൻ പറയാൻ വന്നത്, പി എം പിയുടെ പവറാണ്. പുതിയ സെയിൽസ് ഫോർമുല എന്താണെന്ന് അറിയുമോ? എങ്ങനെയാ ഇപ്പൊ സെയിൽ ഇനി നടക്കാൻ പോകുന്നതെന്ന് അറിയോ? ഫ്യൂച്ചറിൽ അറ്റൻഷൻ, ടൈം ആൻഡ് മണി, ഈ മൂന്ന് സ്റ്റെപ്പിൽ കൂടിയാണ് ഇനി സെയിൽ നടക്കാൻ പോകുന്നത്. ഒന്ന്, യു ഹാവ് ടു ഗെറ്റ് അറ്റൻഷൻ ഫ്രം യുവർ ക്ലയന്റ്. കസ്റ്റമറിനെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ പറ്റണം, അറ്റൻഷൻ, അതാണ് ഒന്നാമത്തെ കാര്യം. ആ അറ്റൻഷൻ കിട്ടാനാണ് നിങ്ങളോട് വീഡിയോ ഇടാൻ പറഞ്ഞ, പോസ്റ്റർ ചെയ്യാൻ പറഞ്ഞത്, ഇന്റർവ്യൂ നടത്താൻ പറഞ്ഞ്, അതോറിറ്റി പൊസിഷനിങ് നടത്താൻ പറഞ്ഞ്. അതിന്റെ വീഡിയോ ക്ലാസ് നിങ്ങൾക്ക് കിട്ടും. മസ്റ്റായിട്ട് സീരിയസ് ആയിട്ട് ഇതുപോലെ ഒരു ഫുൾ ഡേ ഇരുന്ന് കാണണം ആ വീഡിയോ. ബാക്കി എല്ലായിടത്തും ഒന്ന് മാറിയിരുന്ന് സ്വസ്ഥമായിട്ടിരുന്ന് കണ്ട് എഴുതിയെടുത്ത് പഠിച്ചത് നടപ്പാക്കണം, എങ്കിലേ കാര്യമുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ അറ്റൻഷൻ കിട്ടും. ഈ നാട്ടുകാർക്ക് എനിക്ക് സെയിൽസ് പഠിപ്പിക്കാനുള്ള സ്കില്ലുണ്ടെന്ന് എങ്ങനെ മനസ്സിലായ? ആദ്യം ഞാൻ അവരുടെ അറ്റൻഷൻ നേടി, ശ്രദ്ധ പിടിച്ചു പറ്റി. അത് കഴിഞ്ഞപ്പോൾ അവരെനിക്ക് എൻ്റെ സമയം തന്നു, അവരുടെ സമയം എനിക്ക് തന്നു. എങ്ങനെ? യൂട്യൂബിൽ കൂടി, ഇൻസ്റ്റാഗ്രാമിൽ കൂടി, ഫേസ്ബുക്കിൽ കൂടി എനിക്ക് അവർ സമയം തന്നു. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്താണെന്നറിയോ? ഇനി അവരെനിക്ക് പൈസ തരും. കാരണം ഒരു മണിക്കൂർ വീഡിയോ കാണുക എന്ന് പറഞ്ഞാൽ $1,000 തരുന്നതിന് ഇക്വലന്റാ. $1,000 ഇനി ഒരു കസ്റ്റമർ, 80,000 രൂപയുടെ സാധനം ഒരു കസ്റ്റമർ മേടിക്കണമെങ്കിൽ മിനിമം ഒരു മണിക്കൂർ അവൻ്റെ സമയം നമുക്ക് തരണം. അത് വീഡിയോ ആകാം, പ്രസൻറ്റേഷൻ ആവാം, പിച്ചിങ് ആവാം, വാട്ടെവർ. അറ്റൻഷൻ, ടൈം ആൻഡ് മണി. ഞാൻ ഇന്നെന്താ ചെയ്തേ? ഞാൻ നിങ്ങളുടെ അറ്റൻഷൻ പിടിച്ചു പറ്റി. 8 മണിക്കൂറിൻ്റെ എൻ്റെ പ്രീമിയം ക്ലാസ് തന്നു. എന്തിനാ? ആ 8 മണിക്കൂറോടാകുമ്പോൾ ഓരോ മണിക്കൂറും നിങ്ങളത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങൾ എനിക്ക് കാശ് തരാൻ തീരുമാനിക്കും. അടുത്ത പുള്ളിയുടെ പെയ്ഡ് ക്ലാസ്സിനൊന്ന് പോകണം എന്ന് നിങ്ങൾക്ക് തോന്നും. അതിനാ ഫ്രീതം. അല്ലാതെ എനിക്ക് കാശിഷ്ടം പോലെ ഉണ്ടായിട്ടൊന്നുമല്ല. ഇന്ന് മുതൽ നിങ്ങൾ സോഷ്യൽ മീഡിയ തുറന്നാൽ കാണുന്നത് മുഴുവൻ എന്നെ ആയിരിക്കും. വെതർ യു ലൈക്ക് മീ ഓർ ഹേറ്റ് മീ, നിങ്ങൾ എന്നെ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും, എന്നെ വെറുത്താലും എന്നെ സ്നേഹിച്ചാലും, യു കെ നോട്ട് ഇഗ്നോർ മീ. നീ എന്നെ കണ്ടേ പറ്റൂ, നീ എന്നെ സഹിച്ചേ പറ്റൂ. വെറുപ്പ് കൂടി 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 ഇഷ്ടമായാലോ? സ്വന്തം തോളിൽ ഒന്ന് തട്ടിക്കേ. സ്വന്തം അപ്രിഷിയേറ്റ് യുവർ സെൽഫ് ബിഫോർ അപ്രിഷിയേറ്റിംഗ് അതേഴ്സ്. എനിക്ക് വേണ്ടി എന്നെ അപ്രിഷിയേറ്റ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ നിങ്ങളെ അഭിനന്ദിക്കുക ഫോർ ലേണിംഗ് സംതിങ് ന്യൂ. കൊള്ളമോളെ, കൊള്ളമോനെ, നമ്മളിന്ന് പൊളിക്കും. ഇനി നമ്മളങ്ങോട്ട് ഇന്ന് വരെ ഉണ്ടായിരിക്കുന്ന നമ്മളല്ല ഇന്ന് തൊട്ട് എന്ന തീരുമാനമാണ് ഈ തോളയിൽ തട്ടത്. എൻ്റെ ചോദ്യം ഇതാ, എന്നാണ് അവസാനമായി നിങ്ങൾ നിങ്ങളെ അഭിനന്ദിച്ച ആ ദിവസം? സോ ഇതൊരു സാമ്പിൾ വെടിക്കറ്റ്, തൃശ്ശൂർ ആയതുകൊണ്ട് പറഞ്ഞേ. മനസ്സില്ല മനസ്സോടുകൂടി തൽക്കാലത്തേക്ക് ഒന്ന് നിർത്താം. എന്താ premium mindset, the right mindset, the right environment, the right coach and the right skill equals assured guaranteed success. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഒരാൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ട്, നമ്മുടെ കസ്റ്റമറിന് വേണ്ടി ചെയ്തു കൊടുത്തിട്ട്, കസ്റ്റമർ തരുന്ന കയ്യടിയാണ് നമ്മളുടെ പ്രോഫിറ്റ്. ഇന്നത്തെ എൻ്റെ പ്രോഫിറ്റും എൻ്റെ എക്സ്ട്രാ പ്രോഫിറ്റും ഇതായി എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചതാണ് കേട്ടോ. താങ്ക് യു.